അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോവാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇന്ത്യൻ ഓയിൽ 1 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ത്യൻ ഓയിൽ 1 എന്നുള്ള ആപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആപ്പ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആപ്പ് അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ കൊടുക്കുക, അലോ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് സ്ക്രീൻ എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ഇൻ്റർഫേസ് പറഞ്ഞ് ഇങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, സൈനപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് പോവാം സൈനപ്പ് എന്നുള്ള നമുക്ക് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ രജിസ്റ്റർ എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ ഇമെയിൽ ഐ ഡി, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നമ്മുടെ പേരിൻ്റെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. ജസ്റ്റ് എഗ്രി കൊടുക്കുക, രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലോട്ട് നമ്മൾ ഏത് നമ്പറാണ് കൊടുത്തേക്കണം അതിലോട്ടൊരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അത് ഒന്നും കൂടെ ലോഗിൻ ചെയ്യുക. അപ്പോൾ അതൊന്ന് റീലോഗിൻ വരും. രണ്ടാമത് റീലോഗിൻ വന്നിട്ട് ഓട്ടോമാറ്റിക്കലി ഓൺ ഓഫ് ആയി നമ്മുടെ പേജ് വീണ്ടും ഓപ്പൺ ആയി വരും. ഈ അടികാട്ടണ്ടാ തൊട്ടടിയിലായിട്ട് നമ്മുടെ നിയറസ്റ്റ് പമ്പുകളൊക്കെ കാണിക്കണം. ഞങ്ങളുടെ നിയറസ്റ്റ് പമ്പ് എന്ന് പറഞ്ഞാൽ ഇടവില്ലെങ്കിൽ പെട്രോൾ ബാങ്കാണ്. അപ്പോൾ അവിടെ 108 രൂപ 9 പൈസ ഉണ്ടാവും. ബാക്കി എല്ലായിടത്തും കാണിച്ചേക്കുന്നത് 107 രൂപ 93 പൈസയാണ്. അപ്പോൾ അവിടെ വെച്ചാൽ ഇതിൻ്റെ ആപ്പ് തുറക്കണമെന്നുണ്ടെങ്കിൽ, തുറന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ എ ടി എം കാർഡ് പോലുള്ള ഈ സിമ്പിൾ മേജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൂടെ ഇവിടെ നിന്ന് അടിച്ചുകൊടുക്കണം. നമ്മുടെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. നമുക്ക് ഇഷ്ടമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെഹിക്കിൾ ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ നമ്പർ ഉണ്ടോ, വെഹിക്കിൾ നമ്പർ, നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ. ഇപ്പോൾ KL 47 ആണ് ഞങ്ങളുടെ രജിസ്ട്രേഷൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ അടിച്ചു കൊടുക്കുക. പിന്നെ വെഹിക്കിൾ ടൈപ്പ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-വീലറാണോ 3-വീലറാണോ അത് അടിച്ചു കൊടുക്കാം. അതൊന്ന് ഫ്യൂവൽ ടൈപ്പ്, അപ്പോൾ നമുക്ക് അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഒന്നിൽ കൂടുതൽ വണ്ടികൾ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വീട്ടിലൊരു വണ്ടി നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡീറ്റെയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു എഗ്രി കൊടുക്കുക, ജസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. പാസ്വേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഫുൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടാ. ഇനി നമുക്ക് റീലോഗിൻ കൊടുക്കാം. ആപ്പിൻ്റെ രജിസ്ട്രേഷൻ മൊത്തത്തിൽ സെറ്റപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റീലോഗിൻ കൊടുക്കാനാണ് പറയണത്. അപ്പോൾ നമ്മുടെ എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡാണ് ഞാൻ പറഞ്ഞേ. അപ്പോൾ നമ്മുടെ കാർഡിന് നമ്പർ വന്നു, നമ്മുടെ പേരുണ്ട്, കാര്യങ്ങളല്ലാണ്ട് നമുക്ക് വെൽക്കം ബോണസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. നാ മുൻപ് ഇത് ആഡ് ചെയ്തപ്പോൾ എനിക്ക് 76 പോയിൻറ്റ് വെൽക്കം ബോണസ് ആയിട്ട് കിട്ടേണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഓരോ പർച്ചേസ് ഞാൻ എൻ്റെ മറ്റൊരു മൊബൈലിലുള്ള ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. എനിക്ക് വെൽക്കം ബോണസ് ആയിട്ട് 76 പോയിൻറ്റ് കിട്ടി. ഇപ്പോൾ ഞാൻ ഏകദേശം 2000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോയിൻറ്റ് അതെങ്ങനെ റീഡീം ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ കാർഡ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടി അനിയൻ്റെ ഫോണിൽ ഞാൻ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഓൾറെഡി 250 പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2000 രൂപയ്ക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്തപ്പോഴാണ് എനിക്ക് 250 പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. 250 പോയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ട്രാൻസാക്ഷൻ എടുത്ത് നോക്കിയാൽ കാണാം. ഞാൻ ഓരോ പ്രാവശ്യം ഫില്ല് ചെയ്തേക്കണതിൻ്റെ ഡീറ്റെയിലാണ് കാണുന്നത്. അപ്പോൾ 250 പോയിൻറ്റ് എന്ന് പറഞ്ഞാൽ 83 രൂപ 93 പൈസയാണ്. അപ്പോൾ ഇതെനിക്ക് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാം. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഡെയിലി 100-150 രൂപയൊക്കെ വെച്ച് പെട്രോൾ അടിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടിലൊന്നോ ഒന്നിൽ കൂടുതൽ വണ്ടിയുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒറ്റ ഇതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസം നല്ലൊരു എമൗണ്ടിന് പെട്രോൾ ഫ്രീ കിട്ടും. ആപ്പ് ഇതേപോലെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി പെട്രോൾ അടിക്കാനുള്ള കാര്യം നോക്കാം. എപ്പോഴാണ് നിങ്ങൾ പമ്പിൽ പോകുന്നത്? ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ ദേ പമ്പിൽ ചെന്നേക്കാം. ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പറയാം, ചേട്ടാ പോയിൻ്റ് ആഡ് ചെയ്യണം എന്ന് പറയാം. അപ്പോൾ ആൾ നമ്മളോട് ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് തുറന്ന് ചോദിക്കുക, അപ്പോൾ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഫ്യൂവൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുള്ളിയുടെ ആ മെഷീനിലോട്ട് നമ്മുടെ രജിസ്റ്റേർഡ് ചെയ്ത നമ്പർ, നമ്മൾ ആപ്പിൽ ഏത് നമ്പറാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ നമ്പർ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പുള്ളി ആ പോയിൻ്റ് ആഡ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ ഫോണിലോട്ട് പെട്ടെന്ന് തന്നെ ആ മെസ്സേജ് വരും, ഇത്ര പോയിൻ്റ് നമുക്ക് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ നമ്മൾ റീഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എപ്പോഴാണോ നമ്മൾ ചെല്ലുക അവരോട് പറയാം, പെട്രോൾ അടിക്കുന്നതിന് മുന്നേ പറയാം നിങ്ങൾക്ക് പോയിൻ്റ് റീഡീം ചെയ്യാനാണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തന്നൊരു ചെറിയ ഇൻഫർമേഷൻ ആണ്. അപ്പോൾ എല്ലാവരും പാസ് ചെയ്യുക, മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.